ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നട്ടി ബബിൾ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഇതുപോലൊരു കേക്ക് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി നോക്കാം. അപ്പോൾ അതിനു മുമ്പായി നിങ്ങളെല്ലാവരും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ 2 ലെയർ കേക്കാണ് ആക്കുന്നത്. ഒരു ലെയറേ ഞാനിവിടെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ 1 kg കേക്ക് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഇതിനാവശ്യമായത് 1 കപ്പ് മൈദയാണ്. അതിൽ നിന്നും 2 ടേബിൾ സ്പൂൺ മൈദ ഞാൻ ഇതുപോലെ മാറ്റി വെച്ചിന്. അതിന് പകരമായിട്ട് 2 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് പൊടി, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ്, എല്ലാം കൂടി നന്നായിട്ടൊന്ന് നമുക്ക് അരിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ അരിച്ചെടുത്താൽ കിട്ടുന്ന ബാക്കി ബൂസ്റ്റ് പൊടി നിങ്ങൾ കളയാൻ പാടില്ല, ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഇപ്പോൾ പഞ്ചസാര പൊടിച്ചെടുക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഓൾറെഡി പൊടിച്ചു വെച്ച പഞ്ചസാരയാണ്. ഇവിടെ ഞാൻ 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നേരത്തെ ബാക്കി വന്ന ബൂസ്റ്റ് പൊടി കൂടി നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതൊരു സൈഡിൽ മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ മുട്ട ബീറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഞാനിവിടെ 1 kg കേക്കിന് വേണ്ടിയിട്ട് 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1/2 kg കേക്കിന് നിങ്ങൾ 2 മുട്ട എടുത്താൽ മതി. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വരുമ്പോൾ ഇതിലേക്ക് പൊടിച്ചു വെച്ച പഞ്ചസാര കൂടി മിക്സ് ചെയ്യുക. വീണ്ടും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഓയിൽ ഒഴിച്ചതിന് ശേഷം 1 മിനിറ്റിൽ കൂടുതൽ ബീറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. വളരെ കുറച്ച് സമയം ബീറ്റ് ചെയ്തെടുത്താൽ മതി. നല്ലപോലെ ബീറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ സ്മൂത്തായിട്ടൊന്ന് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യുമ്പോൾ ഒരു സൈഡിലേക്ക് തന്നെ റൊട്ടേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പല സൈഡിലാക്കുമ്പോൾ നമ്മൾ കൈക്ക് നല്ല രീതിയിൽ പൊന്തണം എന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോ തവണയായിട്ട് നമുക്ക് പൊടി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ കേക്ക് തയ്യാറാക്കുന്ന പാൻ നമുക്കൊന്ന് തയ്യാറാക്കാം. അപ്പോൾ ഇതിൻ്റെ ചുറ്റിലുമായിട്ട് ഞാൻ 6 kg പുരട്ടിയിട്ടുണ്ട്. ഞാനിവിടെ 1 kgൻ്റെ പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലേക്കായിട്ട് ബട്ടർ പേപ്പർ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയ ബാറ്റർ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം അതിലെ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ നേരത്തെ ചൂടാക്കാൻ വെച്ച ഇഡ്ഡലി ചെമ്പിൻ്റെ അകത്ത് നമ്മൾ തയ്യാറാക്കിയ പാന് വെക്കുന്നുണ്ട്. ഇതൊരു 45-50 മിനിറ്റോളം നമുക്കൊന്ന് വെക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വെന്തിനോ നോക്കാൻ ഇതുപോലെ ഒന്ന് കുത്തി നോക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് നല്ല പോലെ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പം അല്പം ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്കിതിൻ്റെ മുകളിലെ ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്യാം. ഇതുപോലെ തന്നെ സെയിം സ്റ്റെപ്പ് തന്നെയാണ് ഞാൻ 1/2 കിലോൻ്റെ കേക്കിനും ആക്കിയിട്ടുള്ളത്. സ്റ്റെപ്സ് ഒന്നും ഞാനിവിടെ കാണിക്കുന്നില്ല കേട്ടോ. ഇനി ഇതുപോലെ ഞാൻ 2 ലെയറായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സൈഡിലത്തെ ഭാഗങ്ങളൊക്കെ ഇതുപോലെ കട്ട് ചെയ്യാം. കാരണം ചിലപ്പോൾ നല്ല കട്ടി തോന്നും. അപ്പോൾ അതുപോലെ കട്ടി തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഞാൻ കട്ട് ചെയ്യുന്നത്. ഇതുപോലെ കട്ട് ചെയ്യണം എന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. ഇനി നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വിപ്പിംഗ് ക്രീം ആദ്യമേ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ കേക്ക് ഉണ്ടാക്കുന്നതിൽ ഞാൻ അതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുമ്പം അതിലേക്ക് ഞാൻ ക്രീം ബട്ടറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ബീറ്റ് ചെയ്തെടുത്ത വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പും വിപ്പിംഗ് ക്രീമൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്കായിട്ട് അല്പം കണ്ടൻസ്ഡ് മിൽക്കും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ലെയറിലേക്ക് അല്പം വൈറ്റ് ക്രീം ക്രഷ് ചെയ്തത് ഞാൻ ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് ഞാൻ ഇവിടെ ഫുള്ളും ക്രീമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 1/2 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോഴേക്ക് ഞാനും 1/2 കിലോൻ്റെ കേക്കും ഇതുപോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. നേരത്തെ കാണിച്ച വീഡിയോയിലുള്ള പോലെ തന്നെ നമ്മൾ ഈ കേക്കിനും തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യം ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം
വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതുപോലെ തന്നെ ഈ കേക്കിൻ്റെ മുകളിലും ഞാൻ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് വൈറ്റ് ക്രീം ക്രഷ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ക്രീമൊക്കെ നല്ല പോലെ സെറ്റ് ചെയ്തതിന് ശേഷം ഇതും ഒരു അരമണിക്കൂറോളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ബബിൾസിന് വേണ്ടിയിട്ടുള്ള വൈറ്റ് ക്രീം ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഇതിനാവശ്യമായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ബട്ടർ അല്ലെങ്കിൽ മിൽക്ക് ക്രീം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. വൈറ്റ് ചോക്ലേറ്റ് അല്ലെങ്കിൽ മിൽക്കി ബാർ ആയാലും മതി. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഫ്രഷ് ക്രീം അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മൾ കേക്ക് ഇവിടെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ 1 kg കേക്കിൻ്റെ സെൻട്രലായിട്ട് ഞാൻ ഇതുപോലെ 4 ചോപ്പ് സ്റ്റിക്ക് കഷ്ണമാക്കി വെച്ചത് ഇതുപോലെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണ് വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ മുകളിൽ വെക്കുന്ന കേക്കിൻ്റെ കനം താങ്ങാൻ വേണ്ടിയിട്ടാണ്. എന്നാലേ ആ വെയിറ്റ് ഒന്ന് മറ്റേ കേക്ക് ഒന്ന് താങ്ങി നിൽക്കും. നമ്മൾ ക്രീമൊക്കെ ഇവിടെ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡിലേക്കായിട്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ട് കൊണ്ട് ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബദാം ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതിനെ കൊണ്ട് നമുക്കിതുപോലെ ചെറുതും വലുതുമായിട്ട് ബബിൾസ് ആക്കി കൊടുക്കാം. അപ്പോൾ അടുത്തടുത്ത് ആക്കാതിരിക്കാൻ ശ്രമിക്കുക, കാരണം കുറച്ച് വിട്ട് ആക്കുന്നതായിരിക്കും നല്ലത്. നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ബൂസ്റ്റ് പൊടി വിതറി കൊടുക്കാം. അതിനുശേഷം ഒരു 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.